ഹലോ, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് നുറുക്ക് ഗോതമ്പും കോഴിമുട്ടയും വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ് ഈ സ്നാക്ക് തയ്യാറാക്കിയെടുക്കാൻ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഈ സിമ്പിൾ സ്നാക്ക് നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. നമ്മുടെ ഈ സ്നാക്ക് തയ്യാറാക്കിയെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു 1/2 കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തി എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 3-4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ നല്ല തിളച്ച വെള്ളത്തിലോട്ടാണ് നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് കുതിർന്ന് കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നുറുക്ക് ഗോതമ്പൊക്കെ ഇപ്പോൾ നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിന് ശേഷമായിട്ട് നമുക്കിതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കുക്കറിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷമായിട്ട് നമുക്കിതിലോട്ടൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വേണ്ട, 1/4 കപ്പ് മതി. നമ്മളിതിൽ വെള്ളത്തോട് കൂടിയല്ല വേവിച്ചെടുക്കുന്നത്, നമ്മളിതിൽ വെള്ളം കംപ്ലീറ്റ് വറ്റിച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ആ ഒരു പരുവത്തിലാണ് വേവിച്ചെടുക്കേണ്ടത്. നമ്മുടെ ഉപ്പുമാവിൻ്റെയൊക്കെ ഒരു രീതി ഉണ്ടല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു 3 വിസിലാകും വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നുറുക്ക് ഗോതമ്പൊക്കെ നല്ലതുപോലെ ഇപ്പോൾ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ നമ്മുടെ ഒരു ഉപ്പുമാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒട്ടും വെള്ളമില്ലാത്തൊരു പരുവാണ്, നമുക്ക് ഇതുപോലെയാണ് വേണ്ടത്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷമായിട്ട് നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലോട്ട് ചേർക്കുന്നത് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ള ഒരു മീഡിയം സൈസ് സവോളയാണ്. പിന്നെ ചേർക്കുന്നത് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ നമുക്കിതിലോട്ടൊരു 1/4 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ച് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലോട്ടൊരു കോഴിമുട്ട ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടോ ചേർത്ത് കൊടുക്കുക. ഒരല്പം മല്ലിയില കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഞാനിവിടെ കറിവേപ്പിലയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി മസാലപ്പൊടികളാണ് ചേർക്കുന്നത്. അതിൽ തന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലോട്ട് ചേർക്കേണ്ടത് ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടിയാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു 1/2 ടീസ്പൂണ് തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു നുള്ള് ഗരം മസാല കൂടി ചേർക്കുക. അപ്പോൾ മസാലപ്പൊടികളൊക്കെ നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് കൈവച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായി എല്ലാ ഈ മസാലപ്പൊടികളും സവാളയും നുറുക്ക് ഗോതമ്പും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വരണം. അപ്പോൾ മുട്ട ചേർക്കാൻ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് നല്ലൊരു ഷേപ്പ് നൽകാം. അപ്പോൾ ഞാൻ കയ്യിൽ ഒരു അല്പം ഓയിലൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓരോ ബോളുകളാക്കിയിട്ട് ഇതുപോലെ ഒന്ന് എടുക്കുക. ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷമായിട്ട് കയ്യിൽ വെച്ചൊന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിന് ഈ ഒരു ഷേപ്പാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുത്തിട്ട് വരാം. അതിന് ശേഷമായിട്ട് ഞാനിവിടെ ഒരു ബൗളിൽ 1 ടേബിൾ സ്പൂൺ മൈദയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചില്ല നമ്മുടെ ഈ മാവ് ഓരോന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷമായിട്ട് നമുക്കിത് നമ്മുടെ മാറ്റി വെച്ചിട്ടുള്ള ബ്രെഡ് ക്രംസിലോട്ട് വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ സ്നാക്കിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലതുപോലെ ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് ഇതൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം വേഗത്തിലൊന്ന് ചെയ്തെടുത്തിട്ട് വരാം. എല്ലാതും ഒന്ന് ചെയ്തെടുത്തതിന് ശേഷമായിട്ട് ഒരു മീഡിയം ചൂടുള്ള എണ്ണയിലോട്ട് ഇട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിനി ഇതൊന്ന് തിരിച്ചും മറിച്ചു ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അധികം ടൈമൊന്നുമില്ല, വേഗത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതോടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം പെട്ടെന്നൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ വളരെ ഈസിയാണ് ഈ സ്നാക്ക് തയ്യാറാക്കി എടുക്കാൻ. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്കിതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. താങ്ക്